ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോളിയോസ് എന്ന ഇലച്ചെടിയാണ്. ഈ ചെടിക്ക് കണ്ണാടി ചെടി എന്നും മാസം മാറി എന്നും തിരുഹൃദയ ചെടി എന്നും പേരുകളുണ്ട്. മാസം തോറും ഇതിന്റെ നിറം മാറി മാറി വരുന്നത് കൊണ്ടാണ് മാസം മാറി എന്ന പേര് ഇത് അറിയപ്പെടുന്നത്. റീനാനിയുടെ ഗാർഡനിൽ 200-ൽ കൂടുതൽ വെറൈറ്റി കോളിയോസ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വളരെ മനോഹരമായിട്ടാണ് ഈ ചെടി ചട്ടിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബുഷിയായിട്ട് ചെടി ചട്ടിയിൽ നിൽക്കുമ്പോഴാണ് ഇതിന്റെ സൗന്ദര്യം നമുക്ക് കൂടുതൽ മനസ്സിലാവുക. ഇവിടെയുള്ള ചെടികളെല്ലാം ബുഷിയായിട്ടാണ് നിർത്തിയിട്ടുള്ളത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ചെടി വളർന്നു വരുമ്പോൾ തന്നെ അതിന്റെ തലപ്പ് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ചെടിയിൽ കൂടുതൽ ബ്രാഞ്ചസ് വളർന്നു വരികയും ചെടി ബുഷിയായിട്ട് വളരുകയും ചെയ്യും. ചെടി നടുമ്പോൾ ഒരു ചട്ടിയിൽ 3-4 തണ്ടുകൾ ഒരുമിച്ച് നടുകയും തലപ്പ് കട്ട് ചെയ്ത് നിർത്തുകയും ചെയ്താൽ ചെടി വളരെ വേഗം ബുഷിയായിട്ട് മാറും. ഇതിന്റെ പുതിയ തൈ ഉണ്ടാക്കാൻ ഇളം തണ്ട് കട്ട് ചെയ്ത് മണ്ണ് മണൽ ചാണകപ്പൊടി നിറച്ച ചട്ടിയിൽ നട്ടാൽ മതി. ഒരു 4 ദിവസം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെക്കുക. അതിനുശേഷം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് മാറ്റി വെക്കുക. നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇലകളിൽ നല്ല നിറം കിട്ടി ഭംഗിയോടെ വളർന്നു വരികയുള്ളൂ. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്ന ചെടിയാണെങ്കിൽ 2 നേരം വെള്ളം ഒഴിക്കേണ്ടി വരും. ഇതിന്റെ തൈ സീഡിൽ നിന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ചെയ്താൽ പുതിയ കളറിൽ പുതിയ വെറൈറ്റി ചെടി നമുക്ക് കിട്ടും. ചെടിയിൽ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിത്തെടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെടി നട്ട് അതിൽ നിങ്ങളുടെ പരീക്ഷണം നടത്താവുന്നതാണ്.
ഷെയർ. റീസ് റൂട്ട്സ് ആൻഡ് ബഡ്സിന്റെ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.